ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. പിന്നെ വന്നിട്ടുള്ളത് ഒരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതൊരു കേക്ക് പുഡിംഗ് ആണ്. അപ്പോൾ ഇത് വളരെ ഈസിയാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പുഡിംഗ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 സ്ലൈസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു 4 മുട്ട വേണം. പിന്നെ ഒരു 1/2 ലിറ്റർ പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മിൽമയുടെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഏലക്ക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് ഈ 4 മുട്ടയും പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ടൊരു വിസ്ക് വെച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഈ പുഡിംഗ് തയ്യാറാക്കി എടുക്കുന്നത് ഇതുപോലെ ഒരു കേക്ക് മോൾഡിലാണ്. അപ്പോൾ ഇതിൽ കുറച്ചൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിൽ നിന്നും ഒരു 2 ബ്രെഡ് എടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ പിച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബ്രെഡെല്ലാം നല്ലപോലെ എല്ലാ ഭാഗത്തും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ട് മുട്ടയുടെയും പാലിൻ്റെയും മിക്സ് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഒരു മുങ്ങുന്ന രീതിയിൽ വേണം ഒഴിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കിയുള്ള ബ്രെഡ് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തും നല്ല രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ബാക്കിയുള്ള മുട്ടയുടെയും പാലിൻ്റെയും മിക്സ് ഇതിലേക്ക് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പുഡിംഗ് തയ്യാറാക്കുന്നത് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മാക്സിമം ഒരു 1/2 മണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കണം. എന്നാലേ നല്ല രീതിയിൽ പുഡിംഗ് തയ്യാറായി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊരു 1/2 മണിക്കൂർ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 1/2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം നമുക്കിങ്ങനെ ഇതുപോലെ ഒന്ന് അടർത്തിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം വേണം ഇതൊന്നൊരു പ്ലേറ്റിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ തണുത്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡെല്ലാം നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു കേക്ക് പുഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കൂടെ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻസിൽ പോയി ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനുകൾ കറക്റ്റായിട്ട് തന്നെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. അസ്സലാമു അലൈക്കും.